ഇന്ന് കാലങ്ങളിലുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ സംശയമാണ് ഒരു ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ആണോ നല്ലത്, അതോ ഒരു ഓട്ടോമാറ്റിക് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ആണോ നല്ലത്. ഒരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനെ വെച്ച് നോക്കുമ്പോൾ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ഈസി ടു യൂസ് ആണ്. സോ ഉപയോഗിക്കാൻ ഏറ്റവും എളുപ്പം നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനും, പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനുകൾ. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനുകളെ അപേക്ഷിച്ച് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനുകൾ നമ്മൾ നോക്കുമ്പോൾ ടോപ്പ് ലോഡ് മെഷീനുകൾ എടുക്കുന്ന വെള്ളത്തിന്റെ അളവ് വളരെ കുറവായിരിക്കും. അതോടൊപ്പം തന്നെ വാഷിംഗ് ക്വാളിറ്റി വളരെ കൂടുതലായിരിക്കും. അതുകൂടാതെ ഹോട്ട് വാട്ടർ ക്ലീനിങ്, അതുകൂടാതെ സ്റ്റീം ക്ലീനിങ് എന്ന് തുടങ്ങിയ ഫംഗ്ഷനുകൾ നമ്മുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനിൽ സജീവമായി ഉണ്ടായിരിക്കും.